ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാന്യതാംശ. ഹേ കൃഷ്ണ കരുണാസിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാമതായ നഗരഗ്രാമതാരിണെ നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. അന്താരാഷ്ട്ര കൃഷ്ണബോധ സമിതി മംഗളൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭക്തിശാസ്ത്ര ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. പ്രണാം. ഹരേ പ്രണാം കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മള് രണ്ടധ്യായം കഴിഞ്ഞു. ഇന്നലെ ഡിസ്കഷൻ ക്ലാസ് ഉണ്ടായിരുന്ന രാവിലെ ആയിരുന്നു. നിങ്ങൾ കേറിയോ? ഇന്ന് രാവിലെയാണ് എടുത്തത് 11:30 to 1 മണി വരെ. ഓക്കെ ഓക്കെ ഓക്കെ. രണ്ടാമത്തെ അധ്യായം കഴിഞ്ഞു. നമ്മുടെ ശ്ലോകം കഴിഞ്ഞു, ക്വസ്റ്റ്യൻ ആൻസറും കഴിഞ്ഞു. ഹരേ കൃഷ്ണ. അപ്പൊ നല്ല ഉത്സാഹത്തോടു കൂടി ഭക്തിശാസ്ത്രി പഠിക്കുന്നുണ്ട്. അപ്പൊ സന്തോഷമുണ്ട്. അപ്പൊ എന്തായാലും എനിക്ക് എല്ലാവരും സർട്ടിഫിക്കറ്റ് തരുന്നുള്ളത് ഉറപ്പാണ്. ഹരേ കൃഷ്ണ. കർമ്മയോഗം ഇന്ന് ചാപ്റ്റർ 3 മൂന്നാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ കിടക്കാണ്. 1, 2 നമുക്ക് പച്ചവെള്ളം പോലെ ഇന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹരേ കൃഷ്ണ. എന്താ ചുമയൊരു ശരിയല്ലല്ലോ. ഹരേ കൃഷ്ണ. ഞാൻ പറഞ്ഞതിന് എന്തോ ഒരു ഇതുപോലെ ആണോ? അല്ല, പച്ചവെള്ളം പോലെ ആയില്ലേ? ക്വസ്റ്റ്യൻ ആക്കിയപ്പോ മൂന്നാമത്തെ അധ്യായത്തിലെ ക്വസ്റ്റ്യൻ ഒരു പേജ് എഴുതിയാലേ തീരണുള്ളൂ. ഓക്കെ, അങ്ങനെയൊക്കെ എഴുതി വെച്ചോ. അപ്പൊ എത്ര മാർക്കാണോ ചോദിക്കുന്നത് അതിനനുസരിച്ച് അതിനെ കുറയ്ക്കാൻ പറ്റും. നമ്മൾ കൂടുതൽ എഴുതി വെച്ചാല് അതിന് ആ മാർക്കിനനുസരിച്ച് കുറച്ച് ആ കണ്ടന്റ് നല്ലോണം മനസ്സിലാക്കി വെക്കുക. പോയിന്റ്സ് ആയിട്ട് ഉത്തരം എഴുതാനും മനസ്സിലാക്കുക. ഹരേ കൃഷ്ണ. അപ്പൊ കർമ്മയോഗം എന്ന് പറഞ്ഞ അധ്യായമാണ് കൃഷ്ണാബോധ കർമ്മത്തിന്റെ യോഗം. അതാണ് പ്രത്യേകതയുള്ളത്. കർമ്മയോഗം ഭഗവത്ഗീതയുടെ ഉള്ളടക്കം അത് ഭക്തി വിനോദ് ഠാക്കൂർ സംഗ്രഹിച്ചത്
ഗീതാ വിഷയ സംഗ്രഹം എന്ന് പറഞ്ഞ് നമ്മൾ 2-ാമത്തെ അധ്യായം വളരെ വിശദമായിട്ട് ചർച്ച ചെയ്തു. നിരപേക്ഷ തത്വ സാക്ഷാത്കാരം 3 തരത്തിലുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി. ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ. പിന്നെ ഭക്തിയോഗവും കർമ്മയോഗവും ജ്ഞാനയോഗവും അതൊക്കെ 2-ാമത്തെ അധ്യായത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. പിന്നെ ആത്മാവിന്റെ പ്രത്യേകതകളെ കുറിച്ച് പറഞ്ഞു. ആത്മാവിന് നാശമില്ല, അനശ്വരമാണ്. പിന്നെന്താ പറഞ്ഞത്? നാം ആത്മാവാണ്, ശരീരമല്ല. ഇതെല്ലാം നമ്മൾ 2-ാമത്തെ അധ്യായത്തിൽ മനസ്സിലാക്കി. മരണശേഷം ഭൗതിക വസ്തുക്കളാൽ നിർമ്മിതമായ ഈ ഭൗതിക ശരീരം പ്രകൃതിയിൽ ലയിച്ചു ചേരും. ആത്മാവ് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലമനുസരിച്ച് മറ്റൊരു ശരീരം തേടുന്നു. വസ്ത്രം മാറി, പഴകിയ വസ്ത്രം മാറി പുതിയത് ധരിക്കുന്നത് പോലെ ആത്മാവ് നമ്മുടെ ശരീരം വിട്ട് മറ്റൊരു ശരീരം, അതെങ്ങനെ? നമ്മളുടെ കർമ്മഫലം അനുസരിച്ച് ഉള്ള മറ്റൊരു ശരീരത്തിലേക്ക് പോകുന്നു. പിന്നെ ആത്മാവിനുള്ള ഭക്ഷണമാണ് ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം. അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. പിന്നെ ഒരു കാര്യം ഉറപ്പായിട്ട് മനസ്സിലാക്കി, അതെന്താണ്? ജനിച്ചാല് മരണം നമ്മുടെ കൂടെയുണ്ട്. ജനിക്കണ സമയം പിന്നെ നമ്മൾക്ക് മനസ്സിലാക്കാം, ഇന്ന ഡേറ്റ് ആയിരിക്കും എന്നുള്ളൊരു ഊഹമുണ്ട്. പക്ഷേ മരണം നമ്മൾക്ക് പറയാൻ സാധിക്കില്ല. എപ്പോഴാണോ നമ്മുടെ കൂടെ തന്നെ മൂപ്പര് കൂടെ ഇരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അർജുനനോട് പറയണം, യുദ്ധം ചെയ്യാൻ അർജുനൻ യുദ്ധം ചെയ്യാൻ എന്തുകൊണ്ട് ആഗ്രഹിച്ചില്ല എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി. അനുകമ്പ കൊണ്ടാണ്. യുദ്ധത്തിന്റെ ഫലമായി ലഭിക്കുന്ന രാജ്യഭാരം, ആ സൗകര്യങ്ങളിലൊന്നും ആസ്വാദനമില്ല. പാപപ്രവർത്തനങ്ങളെയൊക്കെ ഭയപ്പെടുന്നു. പിന്നെന്താണ്? പാപകരമായ പ്രവർത്തനങ്ങളെ ഭയപ്പെടുന്നു. വിവേചന ഉറച്ച നിശ്ചയദാർഢ്യത്തോടെ യജമാനനെ സേവിക്കണമെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. ഭക്തി നിർഭരമായ പ്രവർത്തനം, അതായത് ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിച്ചാൽ അതില് പാപമില്ല. പിന്നെ സ്ഥിതപ്രജ്ഞനായിരിക്കണം. പൂർണ്ണ ജ്ഞാനമുള്ള വ്യക്തിക്ക് മാത്രമേ തണുപ്പിലും സുഖത്തിലും ചൂടിലും ഒക്കെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചല്യമില്ലാതെ സ്ഥിതപ്രജ്ഞനായി ഇരിക്കാൻ സാധിക്കുള്ളൂ. ഇവയൊക്കെ കാര്യങ്ങളൊക്കെ ഭഗവാൻ അർജുനനെ മനസ്സിലാക്കി കൊടുത്തു. ഇനി ഈ ചാപ്റ്ററിൽ എന്താണ്? ത്യാഗബുദ്ധിയോടെയുള്ള കർമ്മം, അതാണ് കർമ്മയോഗം എന്ന് പറയുന്നത്. പിന്നെന്താണ്? നിഷ്കാമ കർമ്മയോഗം. കർമ്മകാണ്ഡത്തിൽ നിന്നും കർമ്മയോഗത്തിലേക്ക് നമ്മൾ മാറണം. കർമ്മകാണ്ഡത്തിൽ നിന്നും കർമ്മയോഗം, അതെന്താണ്? രണ്ടും തമ്മിലുള്ള വ്യത്യാസം. കർമ്മകാണ്ഡവും കർമ്മയോഗവും ആർക്ക് പറയാൻ സാധിക്കും? എല്ലാരും കൂടി പറയരുത്, ഒരാൾ പറയാം. കർമ്മകാണ്ഡം, കർമ്മയോഗം. ശരീരത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കർമ്മങ്ങളാണ് കർമ്മകാണ്ഡത്തിൽ വരിക. മറ്റൊന്ന് അത് ശരി മാതാജി. പക്ഷെ കർമ്മകാണ്ഡവും കർമ്മയോഗത്തിൽ കർമ്മയോഗം, കർമ്മയോഗം ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് കർമ്മയോഗം. ഹരേ കൃഷ്ണ, ദാറ്റ് ഈസ് ദ റൈറ്റ്. അതായത് കർമ്മകാണ്ഡം എന്ന് പറയുമ്പോൾ നമ്മൾ ഫലങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങള് കർമ്മകാണ്ഡത്തിൽ വിടും. ഫല ഉദ്ദേശത്തോടെ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും കർമ്മകാണ്ഡമാണ്. അതിൽ നമ്മൾ ബന്ധനത്തിൽ കൂടുതൽ പെടും. അതേസമയം കർമ്മയോഗം, യോഗം എന്ന് വെച്ചാല് ഭഗവാനുമായിട്ട് ചേർന്നിരിക്കുന്നതിനാണ് യോഗം എന്ന് പറയാം. എല്ലാ കർമ്മവും ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ചെയ്യാം, ഫലം കാക്ഷിക്കരുത്. അങ്ങനെ ചെയ്യുന്ന കർമ്മത്തിനാണ് കർമ്മയോഗം, നിഷ്കാമ കർമ്മയോഗം. കർമ്മകാണ്ഡത്തിൽ നിന്നും കർമ്മയോഗത്തിലേക്ക് നമ്മളെങ്ങനെ മാറുന്ന ഈ ചാപ്റ്ററിലൂടെ മനസ്സിലാക്കും. നിഷ്കാമ കർമ്മയോഗത്തിനിടെ ശരിയായ ആചരണം എങ്ങനെ, ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ജ്ഞാനയോഗം അല്ലെങ്കിൽ കർമ്മയോഗം. ഇനി നമ്മൾക്ക് ബുക്ക് എടുക്കാം. എല്ലാരും അവനവന്റെ ബുക്ക് എടുത്തോളൂ കേട്ടോ. ഒരു മിനിറ്റ്. ഫലം ഉദ്ദേശിച്ച് ചെയ്യുന്നതാണ് കർമ്മകാണ്ഡം. നിഷ്കാമമായി കർമ്മം ചെയ്യുന്നതാണ് കർമ്മയോഗം, അല്ലെ? നിഷ്കാമം അതായത് ഭഗവാന് അർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് ചെയ്യുന്ന, ഫലം കാക്ഷിക്കാതെ
ഭഗവാന്റെ ആഗ്രഹം അതായിരുന്നു. അങ്ങനെ ചെയ്യുന്നതാണ് നിഷ്കാമ കർമ്മത്തിനാണ് കർമ്മയോഗം എന്ന് പറയാം. അപ്പൊ നമുക്ക് ശരിക്കും വിശദമായിട്ട് നോക്കാം. അർജുനന്റെ സംശയങ്ങൾക്ക് ഭഗവാൻ പരിഹാരം കാണുന്നതാണ് 3-ാമത്തെ അധ്യായം കർമ്മയോഗം. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന വാച ജായസി ചേത് കർമ്മണസ്തേ മദാ ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, അല്ലയോ കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധിയെന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? ഇവിടെ അർജുനനോട് പറയണ യുദ്ധം ചെയ്യ് എന്ന് പറയണ. അപ്പൊ എന്തിനാണ് കൃഷ്ണ? ഇപ്പോഴും സംശയം നീങ്ങിയിട്ടില്ല മൂപ്പർക്ക്. അപ്പൊ ചോദിക്കാണ് ഭഗവാനോട്, ഫലം ഉദ്ദേശിച്ച് ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ ബുദ്ധിയോടെ നീ ചെയ്യാൻ പറഞ്ഞു, ബുദ്ധിയോടെ പ്രവർത്തിക്കുക, മൂഢനാവല്ലേ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എന്നെ ക്രൂരമായി യുദ്ധത്തിന് എന്തിനു പ്രേരിപ്പിക്കണോ? ഞാൻ ഒരിടത്ത് പോയി ഭഗവാനെ ജപിച്ചുകൊണ്ട് വനവാസത്തിന് അല്ലെ സന്യാസത്തിന് പോകുന്നതല്ലേ നല്ലത് എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അതായത് ആത്മീയ ജ്ഞാനം ആർജിക്കാനുള്ള പുരോഗതിക്കുള്ള ബുദ്ധി എന്നത് കർമ്മനിരതമായ ജീവിതത്തിൽ നിന്നുള്ള പിൻവാങ്ങലും ഏകാന്തതയിലെ തപശ്ചര്യമാണെന്ന ഒരു ധാരണ അർജുനനുണ്ടായിരുന്നു. എന്താണ് ഈ ബുദ്ധിയോഗം ചെയ്യ്, ബുദ്ധിയോടെ പ്രവർത്തിക്കൂ എന്ന് പറഞ്ഞപ്പോ ഇതെല്ലാം വിട്ട് ഞാൻ പോയിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ആത്മീയ ജ്ഞാനാർജന പുരോഗതിക്കുള്ള ബുദ്ധി എന്നത് കർമ്മനിരതമായ ജീവിതത്തിൽ നിന്നുള്ള ഒരു പിൻവാങ്ങലും ഏകാന്തതയിൽ പോയിരുന്ന് തപശ്ചര്യമാണെന്ന ഒരു ധാരണ അർജുനുണ്ടായിരുന്നു. അതായത് കൃഷ്ണാവബോധത്തെ ഒരു ഒഴിവ് കഴിവാക്കിയിട്ട് യുദ്ധത്തിൽ നിന്ന് അദ്ദേഹം സൂത്രത്തിൽ ഒന്ന് പിന്മാറാമെന്ന് അർജുനൻ വീണ്ടും ഇങ്ങനെ അർജുനന്റെ കാര്യങ്ങൾ ഇങ്ങനെ നിരത്തുകയാണ്. ആത്മാർത്ഥതയുള്ള ഒരു ശിഷ്യൻ എന്ന നിലയ്ക്ക് അദ്ദേഹം ഈ പ്രശ്നത്തെ തൻ്റെ ഗുരുവിൻ്റെ മുൻപാകെ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഗുരുവിനോട് ഇപ്പൊ ശിഷ്യൻ ഗുരുവായിട്ട് അംഗീകരിച്ചു. അപ്പൊ കൃഷ്ണനോട് ഒരു ഗുരുവിനോട് ചോദിക്കുന്നത് പോലെ, അങ്ങനെയാണെങ്കിൽ കൃഷ്ണ, എനിക്ക് ഇതെല്ലാം വിട്ടിട്ട് ഭഗവാനെ തന്നെ പ്രാപിച്ചുകൊണ്ട് ജപിച്ചുകൊണ്ട് സന്യാസത്തിലേക്ക് തിരിയുന്നതല്ലേ ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്, അതല്ലേ ബുദ്ധിയോഗം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അത് കേട്ടപ്പോഴാണ് ഭഗവാൻ വിശദമായിട്ട് കൃഷ്ണനോട് പറയുന്നത്. അർജുനൻ കരുതുന്ന യഥാർത്ഥ ബുദ്ധി എന്നാൽ തൻ്റെ ബുദ്ധി ഉപയോഗിക്കുന്നതിലൂടെ അവൻ എല്ലാ മ്ലേച്ഛമായ പ്രവർത്തനങ്ങളും ഒഴിവാക്കണം. അതിനാൽ യുദ്ധം ചെയ്യരുത്. എന്നിട്ടും കൃഷ്ണൻ യുദ്ധം ചെയ്യാൻ എന്തിനാ പ്രേരിപ്പിക്കുന്നത് എന്നാണ് ചോദ്യം. പരസ്പര വിരുദ്ധമായി നിർദ്ദേശം വ്യക്തമാക്കുന്നതിനുള്ള അർജുനന്റെ ചോദ്യത്തോടെയാണ് അധ്യായം 3 ആരംഭിക്കുന്നത്. അർജുനൻ ത്യാഗം അനുസരിച്ച് ജ്ഞാനം, കർമ്മം എന്നിവ പൊരുത്തപ്പെടുന്നില്ല, എല്ലാം ത്യജിക്കുക എന്ന് പറഞ്ഞു. അപ്പോഴാണ് അർജുനന് വീണ്ടും സംശയം വന്നു. അങ്ങനെയാണെങ്കിൽ ഒന്നും ചെയ്യാതെ പോയിരുന്ന് ഭഗവാനെ പ്രാർത്ഥിക്കല്ലേ വേണ്ടത് എന്ന് വെച്ചു. അപ്പൊ 2-ാമത്തെ ശ്ലോകത്തില് എന്താണെന്ന് നോക്കാം നമുക്ക്. രണ്ടാമത്തെ ദേവ്യാമിശ്രേണേവ വാക്യേന ബുദ്ധി മോഹയസീവ മേ തദേകം വദ നിശ്ചിത്യ ഏന ശ്രേയോഹം ആപ്നുയാം. ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എൻ്റെ ബുദ്ധിയെ അമ്പരപ്പിക്കുന്നു. അതുകൊണ്ട് എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായത് എന്തെന്ന് തീർത്ത് പറഞ്ഞു തരൂ ഭഗവാനെ. എനിക്ക് അങ്ങയുടെ ഈ സംസാരത്തിൽ നിന്ന് ഒന്നും മനസ്സിലാവുന്നില്ല കൃഷ്ണ. അതുകൊണ്ട് എന്താണ് വേണ്ടത്? സാഖ്യയോഗം, ബുദ്ധിയോഗം ഇതൊക്കെ പറഞ്ഞു. ബുദ്ധി കൊണ്ട് ചെയ്യാവുന്ന ഇന്ദ്രിയ നിയന്ത്രണം, ഫലകാംക്ഷ കൂടാതെയുള്ള കർമ്മം, പ്രാരംഭകന്റെ നില എന്നീ വിഷയങ്ങൾ അടുക്കും ചിട്ടയും കൂടാതെയൊക്കെ വിവരിക്കപ്പെട്ടു. ഒന്നും ശരിക്കും അടുക്കും ചിട്ട വന്നിട്ടില്ല. അതായത് 2-ാമത്തെ അധ്യായം എന്ന് പറയുന്ന എല്ലാതും ഇങ്ങനെ എല്ലാത്തിനെ പറ്റിയും ഒന്ന് ഓടിച്ച് എല്ലാ കാര്യങ്ങളും പറയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഓരോരോ അധ്യായങ്ങള് അടുക്കും ചിട്ടയോടെ വരുന്നത്.
അപ്പൊ അത് ഉൾക്കൊള്ളാനും പ്രവൃത്തിയിൽ വരുത്താനും കൂടുതൽ ക്രമീകൃതമായ ഒരു ഭാഗങ്ങൾ വേണം. അതുകൊണ്ട് പ്രവൃത്തി മാർഗേണയാണോ നിവൃത്തി മാർഗേണയാണോ കൃഷ്ണാബോധ പ്രക്രിയ ഉൾക്കൊള്ളാനായിട്ട് അർജുനന് കഴിഞ്ഞില്ല. പ്രവൃത്തി മാർഗം ചെയ്യണോ, ഇനി പ്രവൃത്തിയിൽ നിന്ന് വിട്ട് നിൽക്കുന്നതാണ് നിവൃത്തി മാർഗം, അങ്ങനെ പോണോ എന്നുള്ളത് മനസ്സിലാക്കാതെ തൻ്റെ ചോദ്യങ്ങളിലൂടെ കൃഷ്ണാബോധത്തിലേക്ക് വഴിയൊരുക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. ഓരോരോ ചോദ്യങ്ങൾ ചോദിച്ച് ആ ചോദ്യങ്ങളെല്ലാം നമുക്ക് വേണ്ടി കൂടിയുള്ളതാണ്. നമ്മളും എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടതെന്ന്. മൂന്നാമത്തെ ചോദ്യം, മൂന്നാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ലോകേ ശ്രീ ഭഗവാനുവാച ലോകേസ്മിൻ ദ്വിവിധാ നിഷ്ഠാ പുരാ പ്രോക്താ മയാ നഘ ജ്ഞാനയോഗേന സാഖ്യാനാം കർമ്മയോഗേന യോഗിനാം. എന്താണ്? ശ്രീ ഭഗവാൻ പറഞ്ഞു, പാപരഹിതനായ അർജുന, പുരാ പ്രോക്തോ മയ അനഘ, അനഘ. അതുകൊണ്ട് നീ പാപരഹിതനാണ്. പാപരഹിതനായ അർജുന തത്വജ്ഞാനപരവും അനുഭവമാത്രവുമായ ഊഹാപോഹങ്ങൾ നടത്തുന്നവരും ഭക്തിപൂർവം സേവനമനുഷ്ഠിക്കുന്നവരും എന്നിങ്ങനെ 2 കൂട്ടരാണ് ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുമെന്ന് ഞാൻ മുൻപ് പറഞ്ഞുവല്ലോ. എങ്ങനെയുള്ളവരാണ് 2 കൂട്ടര്? ഒന്ന് ഊഹാപോഹങ്ങളൊക്കെ നടത്തുന്നവര്, പിന്നെ ഭക്തിപൂർവം സേവനം അനുഷ്ഠിക്കുന്നവര്. അങ്ങനെ തത്വജ്ഞാനപരവും അനുഭവം മാത്രവുമായി ഊഹാപോഹം നടത്തുന്നവരും ഭക്തിപൂർവം സേവനം അനുഷ്ഠിക്കുന്നവരും 2 കൂട്ടരുണ്ട്. ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുകയാണെന്ന് ഞാൻ മുൻപ് പറഞ്ഞുവല്ലോ. അപ്പൊ ബുദ്ധിയോഗം, സാഖ്യയോഗം, കർമ്മയോഗം, ഇതിനെ കൂടുതൽ വിശദീകരിക്കുകയാണ് ചെയ്യണത്. സാഖ്യയോഗം അഥവാ ജീവന്റെയും ജഡപദാർത്ഥത്തിന്റെയും സ്വഭാവത്തെ വിശകലനം ചെയ്ത് പഠിക്കുന്നതിനാണ് സാഖ്യയോഗം എന്ന് പറയുന്നത്. എല്ലാരും വീഡിയോ ഓഫ് ചെയ്തിരിക്കണം, അവരൊന്നും അറ്റൻഡൻസ് ഇടില്ല കേട്ടോ. ഹരേ കൃഷ്ണ. സാഖ്യയോഗം അഥവാ ജീവന്റെയും ജഡപദാർത്ഥത്തിന്റെയും സ്വഭാവത്തെ വിശകലനം ചെയ്ത് പഠിക്കലാണ് സാഖ്യയോഗം. ഊഹാപോഹങ്ങളിലൂടെയും ഗവേഷണത്തിലൂടെയും തത്വജ്ഞാനം നേടാൻ ഉദ്ദേശിക്കുന്നതിന്റെ വഴിയാണ് സാഖ്യയോഗം. മറ്റേ കൂട്ടരേത് എന്താണ്? കൃഷ്ണാവബോധത്തിലൂടെയുള്ള പ്രവർത്തനം. ബുദ്ധിയോഗം എന്ന കൃഷ്ണാബോധത്തിന്റെ പദ്ധതിക്ക് അനുസരിച്ച് പ്രവർത്തിക്കുന്നു. അപ്പൊ ഭഗവാനെ അല്ലെങ്കിൽ കൃഷ്ണനെ പൂർണ്ണമായി ആശ്രയിക്കലാണ്. സർവ ഇന്ദ്രിയങ്ങളും നിയന്ത്രിക്കാൻ, അങ്ങനെ ആശ്രയിച്ചാല് സർവ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് ഇന്ദ്രിയ ശുദ്ധീകരണം വേണമെന്നില്ല. കൃഷ്ണാബോധം തന്നെ ഒരു ശുദ്ധീകരണ പ്രക്രിയയാണ്. നമ്മുടെ കൃഷ്ണാബോധം ഒരു ശുദ്ധീകരണ പ്രക്രിയ ആണ്. ഭക്തിപൂർവകമായ സേവനത്തിന്റെ നേരിട്ടുള്ള മാർഗത്തിലൂടെ അത് പ്രയാസരഹിതവും അതേസമയം ശ്രേഷ്ഠവുമാകുന്നു. ശ്രേഷ്ഠമായിട്ട് ഭഗവാനില് കൃഷ്ണനുമായുള്ള ബന്ധം എന്തെന്ന് ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് നമ്മള് കർമ്മം ചെയ്യുക. അതായത് നേർവഴി കൃഷ്ണാബോധം സംബന്ധിച്ച് എല്ലാറ്റിനോടും നേരിട്ട് ബന്ധപ്പെടുന്നു. കാരണം അതിന് തത്വശാസ്ത്രപരമായ പ്രക്രിയയിലൂടെ ഇന്ദ്രിയ ശുദ്ധീകരണം വേണമെന്നില്ല. ഇന്ദ്രിയത്തിന്റെ ശുദ്ധീകരണം തനിയെ നടന്നോളും കൃഷ്ണാബോധത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ. ഇനി അടുത്ത ശ്ലോകം 4. നകർമ്മണമനാരംഭ നൈഷ്കർമ്മ്യം പുരുഷോസ്നുതേ നജ സന്യസനാദേവ സദ്യം സമതി ഗച്ഛതി. കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്നും മുക്തരാകുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയുമില്ല. ഒരു കമണ്ടലും കുറച്ച് മാലയൊക്കെ ശരീരത്തിലൊക്കെ ഇട്ട് കുറച്ച് വസ്ത്രം മാത്രം എടുത്ത് പോയി സന്യാസം ചെയ്തത് കൊണ്ട് ഒരാൾ പൂർണ്ണത നേടുന്നില്ല. കർമ്മം ചെയ്യാതിരുന്നുകൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്നും മുക്തരാകുന്നില്ല. അപ്പൊ തനിക്ക് വിധിക്കപ്പെട്ട കർമ്മം എന്തായാലും നിറവേറ്റി സംശുദ്ധനായിട്ട് വേണം സന്യാസം സ്വീകരിക്കുവാൻ. കർമ്മങ്ങൾ നമ്മൾ ഗൃഹസ്ഥാശ്രമികളാണ് അല്ലെ. ഇപ്പൊ ഇതിനു മുമ്പ് ഒരു ലെവൽ 1 ലെവൽ 2 പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോ വീട്ടിലാണ്, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കണം.
എവിടെയെങ്കിലും ഒരു സപ്താഹം നടന്നു അല്ലെന്നുണ്ടെങ്കിൽ അമ്പലത്തിൽ എല്ലാം വിട്ടെറിഞ്ഞിട്ട് എന്തെങ്കിലും ആയിക്കോട്ടെ, അയ്യോ സപ്താഹത്തിന് പോടെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പോയി ഒരു ബുക്ക് കൊടുത്തിച്ച് ഒരു കവറും പിടിച്ച് അവിടെ പോയി ഇരുന്ന് തിരിച്ചു വരിക. അതേപോലെ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ വീട്ടിലുണ്ടോ അതൊന്നും ശ്രദ്ധിക്കാതെ അമ്പലങ്ങളിലൊക്കെ പോയി അതെല്ലാം ചെയ്യുക. അത് മാത്രമല്ല നമ്മുടെ ധർമ്മം. നമ്മൾക്ക് നമ്മുടെ ധർമ്മമുണ്ട്. ആ ധർമ്മം ചെയ്ത് ആ കർമ്മങ്ങൾ ധർമ്മത്തിനനുസരിച്ചുള്ള കർമ്മം ചെയ്തുകൊണ്ട് വേണം എന്ത് ചെയ്യാനായിട്ട്, ഇന്ദ്രിയ പൂർണ്ണത വരുത്താനായിട്ട്. അതാണ് ശുദ്ധീകരണ പ്രക്രിയ എന്ന് പറയുന്നത്. വെറുതെ അവിടെ പോയി കഥ കേട്ട് വന്ന് ഇവിടെ വന്ന് വീട്ടിലെ മക്കളോടും മരുമക്കളോടും ഒക്കെ ദേഷ്യപ്പെട്ടുകൊണ്ട് നിങ്ങൾ എന്താ അതൊന്നും ചെയ്യാതിരുന്നത്, അങ്ങനെയല്ല. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള വീട്ടിലെ കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്തതിന് ശേഷം നമ്മൾ ഈ തലത്തിലേക്ക് ഒന്ന് നീങ്ങി നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ശുദ്ധീകരണത്തിന് വേണ്ട ഭഗവാന്റെ കാര്യങ്ങൾ വായിക്കല്, ശ്രവണം, കീർത്തനം, സ്മരണം ഇതൊക്കെ ചെയ്തു വരുമ്പോൾ അതൊരു ശുദ്ധീകരണ പ്രക്രിയയായി മാറും. കർമ്മം ചെയ്യാതിരുന്നുകൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാവുന്നില്ല. തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റി സംശുദ്ധനായിട്ട് വേണം സന്യാസം സ്വീകരിക്കാൻ. അപ്പൊ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിർവഹിക്കാതെ തന്നെ അതീന്ദ്രിയ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ, അതാണ് ബുദ്ധിയോഗം എന്നും പറഞ്ഞ് നമ്മള് അതീന്ദ്രിയമായ ഭഗവത് സേവ മാത്രമേ ചെയ്യുള്ളൂ. അങ്ങനെയാണെങ്കിൽ അത് എത്ര തന്നെ തുച്ഛമായിരുന്നാലും ശരി, ഭഗവാന് അതെല്ലാം മാറ്റി വെച്ചിട്ട് ഭഗവത് സേവനത്തിൽ നിർവഹിക്കപ്പെടുകയാണെങ്കിൽ ഭഗവാൻ അത് ഇഷ്ടപ്പെടില്ല. അതേസമയം നമ്മുടെ ധർമ്മത്തിനനുസരിച്ച് കർമ്മം ചെയ്തുകൊണ്ട് എത്ര തുച്ഛമായ ഭഗവത് സേവനമാണോ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്താലും ഭഗവാൻ അത് വളരെ സന്തോഷമാവും. സ്വൽപ്പം അപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. അതായത് ഒരു ചെറു കൃത്യവും കടുത്ത വിപത്തുകളിൽ നിന്ന് രക്ഷ നേടാൻ നമ്മെ സഹായിക്കും. കുറച്ചൊരു ഭഗവത് സേവനം ചെയ്താൽ മതി, അതുപോലും നമ്മെ വലിയ വലിയ ആപത്തുകളിൽ നിന്ന് രക്ഷിക്കും. നമ്മുടെ കർമ്മം കൃത്യമായി ചെയ്തതിന് ശേഷം അതിലൂടെ ഭഗവാന്റെ സേവ, അതാണ് സ്വൽപ്പം അപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. എത്ര വലിയ കടുത്ത വിപത്തിൽ നിന്ന് പോലും അതിന് നമ്മെ രക്ഷ നേടാനായിട്ട് സാധിക്കും, രക്ഷിക്കാൻ സാധിക്കും. ശ്ലോകം 5. നഹി കശ്ചനഭി ജാതുതിഷ്ഠ്യ കർമ്മകൃത് കാര്യദേഹവശകർമ്മ സർവപ്രകൃതി ജൈർഗുണൈഹി. എന്താണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നുളവാകുന്ന വാസനകൾക്കനുസരിച്ച് ഓരോ മനുഷ്യനും കർമ്മം ചെയ്യാൻ നിർബന്ധിതനാണ്. ആർക്കും ഒരൊറ്റ നിമിഷം പോലും കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ സാധിക്കില്ല. എല്ലാവരും, everyone is forced to act helplessly according to the qualities of God. എല്ലാവരും ഭഗവാന്റെ ആ ഇച്ഛയനുസരിച്ച് ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്ന് ഉളവാകുന്ന വാസനകൾക്കനുസരിച്ച് ഓരോ മനുഷ്യനും കർമ്മം ചെയ്യാൻ നിർബന്ധിതനാണ്. ആർക്കും ഒരൊറ്റ നിമിഷത്തിൽ പോലും കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ സാധിക്കില്ല. അപ്പൊ എല്ലാ ശുദ്ധീകരണ പ്രക്രിയകളും നിറവേറ്റിയാല് എന്ത് സംഭവിക്കും? കൃഷ്ണാബോധത്തിൽ ഈ നിലയിലെത്തുന്നതിന് ശുദ്ധീകരണ പ്രക്രിയകൾ ആവശ്യമാണ്. അപ്പൊ സന്യാസം ഉൾപ്പെടെയുള്ള ശുദ്ധീകരണ ചടങ്ങുകളെല്ലാം കൃഷ്ണാവബോധമാകുന്ന ആ അന്തിമ ലക്ഷ്യം പോകുവാൻ സഹായിക്കും. കൃഷ്ണാബോധമില്ലാത്ത പക്ഷം ഏതൊന്നും പരാജയം തന്നെ. ഒരു സന്യാസിയാണ്, അദ്ദേഹത്തിന് ഞാൻ തന്നെയാണ് ഏറ്റവും വലുത് എന്നുള്ള ചിന്തയിൽ ആ സന്യാസി ആവണമെന്നുണ്ടെങ്കിൽ അത് വെറും വിഡ്ഢിത്തം തന്നെയാണ്. സന്യാസ ജീവിതം നയിച്ചുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ഭഗവാന് ആ പരമ പൂജ അവസ്ഥ നൽകിക്കൊണ്ട് വേണം നമ്മൾ ഭഗവാനെ സേവിച്ചുകൊണ്ടായിരിക്കണം കർമ്മം ചെയ്യാനായിട്ട്. അപ്പൊ കൃഷ്ണാബോധമില്ലാത്ത പക്ഷം എല്ലാം പരാജയമായിരിക്കും. ശ്ലോകം 6. കർമ്മേന്ദ്രിയാണി സംയമായാസ്തേ മനസാ സ്മരൻ ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ
മിഥ്യാചാരാസ ഉച്യതേ. കർമ്മേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലും വിഷയങ്ങളിൽ മനസ്സിനെ വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നവൻ സ്വയം ഭ്രമിപ്പിക്കുകയാണ്. അയാളെ പറയുന്ന പേരാണ് കപട നാട്യക്കാരൻ എന്നാണ് അയാളെ പറയുക. ഇപ്പൊ സന്യാസി എല്ലാം പ്രസംഗിച്ചു, എല്ലാം ആ ജീവിതം ഇങ്ങനെ സന്യാസത്തിന് വേണ്ടി എല്ലാം ത്യജിച്ചു എന്ന് പറഞ്ഞിട്ടും അദ്ദേഹം ഒരു വിഷയങ്ങളിൽ നിന്നും തൻ്റെ മനസ്സിനെ മാറ്റിയിട്ടില്ല. അദ്ദേഹം അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു കയ്യില് ചുരുട്ടും അല്ലെങ്കിൽ സിഗരറ്റും മറ്റേ കയ്യില് ഫോണുമായിട്ട് ഇങ്ങനെയുള്ള ആൾക്കാരെയാണ് എന്ത് പറയാ, കപട സന്യാസി. വേഷം മാത്രം സന്യാസിയുടെ ഉള്ളിലെ ഇന്ദ്രിയങ്ങളെല്ലാതും വിഷയങ്ങൾക്ക് പിന്നാലെ വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നു. കർമ്മേന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിച്ചു എന്ന് പറഞ്ഞാലും മുടിയും താടിയും വളർത്തി ഒരു സന്യാസ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാല് നമ്മൾ സന്യാസി ആകില്ല. എന്ത് ചെയ്യണം? വിഷയങ്ങളിൽ നിന്ന് മനസ്സിനെ ഇന്ദ്രിയങ്ങളെ തൻ്റെ ശരീരഭാഗങ്ങളെ ഉള്ളിലേക്ക് വലിക്കുന്നത് പോലെ നമ്മളും ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ അകത്തേക്ക് വലിക്കാനായിട്ട് അങ്ങനെ സ്ഥിതപ്രജ്ഞനാവാൻ ശ്രമിക്കണം. കൃഷ്ണാബോധത്തോടെ പ്രവർത്തിക്കാൻ കൂട്ടാക്കാത്ത ചില കപട നാട്യക്കാരുണ്ട്. അവർ ധ്യാനം അഭിനയിച്ചുകൊണ്ട് മനസ്സും ഇന്ദ്രിയ സുഖങ്ങളിൽ മുഴുകുന്നു. അവരെന്തായും അഭ്യസ്തവിദ്യരായ അനുയായികളെയൊക്കെ ബോഷ്ക്ക് പറഞ്ഞ് കബളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ കബളിപ്പിച്ചുകൊണ്ട് തത്വജ്ഞാനം പറഞ്ഞ് നടക്കും. പക്ഷേ ഇത്തരക്കാർ വഞ്ചകരാണെന്നാണ് ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭഗവാന്റെ പാപിയായ ഒരാളുടെ അറിവിന്റെ ഫലങ്ങൾ ഭഗവാന്റെ മായാശക്തിയാൽ നഷ്ടപ്പെട്ടു പോകുന്നു. അത്തരം വഞ്ചകന്റെ മനസ്സെപ്പോഴും മലിനമാകിയാൽ അയാളുടെ ധ്യാന യോഗ അഭിനയങ്ങൾക്കും വിലയില്ല, അതിനൊന്നും ഒരു വിലയുമില്ല. പിന്നെന്താ 7-ാമത്തെ നമോ ഭഗവതേ വാസുദേവായ യസ്തിന്ദ്രിയാണി മനസ ധിയമ്യാരഭതേ അർജുന കർമ്മേന്ദ്രിയൈ കർമ്മയോഗം അസക്താ സ വിശശ്യതേ. യസ്തിന്ദ്രിയാണി മനസാ നിയമ്യാരഭതേ അർജുന കർമ്മേന്ദ്രിയൈ കർമ്മയോഗ അസക്താ സ വിശിഷ്യതേ. സ്വച്ഛന്ത മധുരതരത്തിൽ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ആത്മാർത്ഥതയുള്ള ഒരാൾ പ്രവർത്തന നിരതമായ ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആസക്തി കൂടാതെ കൃഷ്ണാവബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുമ്പോൾ അയാളാണ് അത്യുത്തമൻ. എന്ത് വേണം ചെയ്യണം? ആത്മാർത്ഥതയുള്ള ഒരാള് പ്രവർത്തന നിരതമായ ഇന്ദ്രിയങ്ങളെ, നമ്മൾക്ക് എപ്പോഴും നമ്മുടെ ഇന്ദ്രിയങ്ങളെ വെറുതെ അടയ്ക്കുന്നത്, ഞാൻ ഇന്ന് മുഴുവൻ മിണ്ടില്ല എന്ന് പറഞ്ഞാലൊന്നും നമ്മളെ കൊണ്ട് നടക്കുന്ന കാര്യമല്ല. കുറെ അത് മുഴുവൻ നമ്മുടെ മനസ്സിൽ കിടന്നങ്ങനെ ഇപ്പൊ ഒരാളോട് അല്ലെങ്കിൽ വീട്ടിൽ തന്നെ നമ്മൾക്ക് ആരോടെങ്കിലും ഒന്ന് ദേഷ്യം വന്നു, കുറച്ച് കാര്യങ്ങൾ നമുക്കറിയാം, അവരോട് ദേഷ്യപ്പെടാനുള്ള കാര്യം എന്താണെന്ന് നമ്മൾക്കറിയാം. അത് അവരോട് തുറന്ന് പറയാതെ നമ്മളിങ്ങനെ മക്കളോടായാലും വീട്ടിലുള്ളവരെ മറ്റുള്ളവരോടായാലും അതിൽ നിന്ന് തുറന്ന് പറയാതെ മനസ്സിലിട്ട് ശരി ഇനി ഞാൻ ഒരു കാര്യവും സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര സമയം പിടിച്ചു നിർത്താൻ പറ്റും? ഫുള്ള് നമ്മുടെ മനസ്സിൽ അതിങ്ങനെ നേറി പുകഞ്ഞുകൊണ്ടിരിക്കും. അതേസമയം അപ്പം തന്നെ അത് ചോദിച്ച് ക്ലിയർ ആക്കി കഴിഞ്ഞാലോ നമ്മുടെ മനസ്സിനൊരു സ്വസ്ഥത കിട്ടും. അതുപോലെ എന്ത് ചെയ്യണം? നമ്മൾ ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് വേണം ആസക്തി കൂടാതെ കൃഷ്ണാവബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാള് അത്യുത്തമനായിരിക്കും. അപ്പൊ സ്വച്ഛന്ത ജീവിതത്തിനും ഇന്ദ്രിയ സുഖാനുഭൂതികൾക്കും വേണ്ടി അതീന്ദ്രിയ ജ്ഞാനിയെന്ന് നടിക്കുന്നതിനേക്കാൾ വളരെ നല്ലത് തൻ്റെ പ്രവൃത്തിയിൽ ഉറച്ചു നിന്നുകൊണ്ട് ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മോചനം നേടുക എന്ന ജീവിത ഉദ്ദേശം നിറവേറ്റി ദൈവ സാമ്രാജ്യം പോകുന്നതാണ്. നമ്മൾ അഭിനയിക്കാനല്ല നിൽക്കേണ്ടത്, ശരിക്കും അത് ചെയ്യാണ് വേണ്ടത്, അല്ലെ? അതായത് കർമ്മത്തോട് ആസക്തിയും വെറുപ്പും ഇല്ലാതെ മനസ്സുകൊണ്ട് കർമ്മം ചെയ്ത് ലക്ഷ്യബോധമുള്ള മനസ്സിനാൽ ഇന്ദ്രിയങ്ങളെ വശത്താക്കി ഈശ്വരനായി കർമ്മം സമർപ്പിക്കുന്ന ആളാണ് യോഗി എന്ന് പറയുന്നത്. കർമ്മയോഗമാകുന്നു, അതാണ് കർമ്മയോഗം. ചില കർമ്മങ്ങള് ആവേശത്തോടെ ചെയ്യുന്നു, ചിലത് ഉള്ളിൽ മടുപ്പോടെ ചെയ്യുന്നു. രണ്ടും ശരിയല്ല.
ഒരേപോലെ നമ്മൾ അധികം ആവേശവും കാണിക്കരുത്, ഒന്നിലും മടുപ്പും കാണിക്കരുത്. നമ്മളെ കൊണ്ട് പറ്റുന്ന തരത്തിൽ അത് ഒരേ ഇതിൽ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇവിടെ ഇതാണ് പ്രതാപരുദ്ര മഹാരാജാവ് അല്ലെ. അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിന് ഈ രാജാക്കന്മാരായിട്ടൊന്നും വലിയ അടുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിനെ കാണണം എന്ന് പറഞ്ഞ ജഗന്നാഥപുരിയിൽ വെച്ച് കാണണം എന്ന് പറഞ്ഞപ്പോ ശിഷ്യന്മാരോട് പറഞ്ഞപ്പോള് ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന് കാണാനൊന്നും അവസരം കൊടുത്തില്ല. വലിയ വലിയ രാജാക്കന്മാര് അവരെയൊക്കെ കണ്ടിട്ട് എന്ത് പറയാനാണ്, അവരവരുടേതായ നിലയിൽ ജീവിച്ചു പോയിക്കോട്ടെ എന്നുള്ളൊരു മാനസികാവസ്ഥയിലായിരുന്നു ചൈതന്യ മഹാപ്രഭു. അങ്ങനെ രഥം പോകുന്ന സമയത്ത് എന്താണ്, രാജാവ് മറ്റുള്ളവരോട് അവിടെയൊക്കെ വൃത്തിയാക്കാൻ പറയുന്നതിന് പകരം എന്ത് ചെയ്തു, സ്വയം ചൂലെടുത്തുകൊണ്ട് രഥം പോകുന്ന വഴിയെല്ലാം അടിച്ച് വൃത്തിയാക്കുന്നത് കണ്ടപ്പോഴാണ് ചൈതന്യ മഹാപ്രഭുവിന് മനസ്സിലായി അദ്ദേഹം ഇത് ശരിയായിട്ടുള്ളൊരു ഭക്തനാണെന്ന് മനസ്സിലാകുകയും അദ്ദേഹത്തിന് കാണാനുള്ള അവസരം നൽകുകയും ചെയ്യുന്നതാണ്. അതിനെക്കുറിച്ചുള്ളൊരു പിക്ചറാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. പ്രതാപരുദ്ര മഹാരാജാവ് ജഗന്നാഥപുരിയിലെ ഒരു തൂപ്പുകാരൻ്റെ വേഷത്തിലാണ് അദ്ദേഹം വന്നത്. അപ്പോൾ ഹരേ കൃഷ്ണ. ശ്ലോകം 8. നിയതം കുരു കർമ്മത്വം കർമ്മജ്ജായേഹ്യ കർമ്മണ ശരീരയാത്രാ വിചതേ ന പ്രസിദ്ധ്യേത കർമ്മണ. നിനക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മം ചെയ്യുക. നൈഷ്കർമ്മത്തേക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മം ചെയ്യാതെ സ്വന്തം ശരീരം നിലനിർത്താൻ പോലും ആർക്കും സാധ്യമല്ല. നേരെ വെളുത്ത അന്ത്യാവോളം നമ്മൾ ജോലി ചെയ്തുകൊണ്ടേയിരിക്കണം. മറ്റുള്ളവരെ സേവിക്കുക എന്നതാണ് നമ്മുടെ ജാത്മാവിൻ്റെ തന്നെ ഒരു ത്വര. മറ്റുള്ളവർക്ക് വേണ്ടി എല്ലാം ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ അവർക്ക് എപ്പോഴും എത്ര ചെയ്താലും നമ്മളുടെ കർമ്മം തീരലുണ്ടാവില്ല. പക്ഷെ ഭഗവാന് നമ്മൾ കൂട്ടുപിടിച്ചുകൊണ്ട് ഇപ്പൊ അടുക്കള കിച്ചണിലായാലും ഒന്നിലൊരു കീർത്തനം വെച്ചുകൊണ്ട് അല്ലെന്നുണ്ടെങ്കിൽ ഒരു പ്രഭാഷണം കേട്ടുകൊണ്ട് ആ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിലൊന്നും നമുക്കൊരു മടുപ്പ് അനുഭവപ്പെടാതെ പാത്രമൊക്കെ എത്ര വേഗം കഴിഞ്ഞ പോലെയൊക്കെ നമ്മൾക്ക് തോന്നും. അപ്പൊ നമ്മുടെ ശ്രദ്ധ മുഴുവൻ ആ കീർത്തനത്തിലോ അല്ലെ ആ പ്രഭാഷണത്തിലോ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഭഗവാന് വേണ്ടി ചെയ്യുന്ന പോലെ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് വേണം കൃഷ്ണ ഇനി പോയിരുന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് വായിക്കാനല്ലേ നോക്കാൻ, അങ്ങനെ ഒരു ചിന്തയോടുകൂടി നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ നമ്മുടെ കർമ്മം അത്ര വലിയൊരു ഭാരമായിട്ട് നമ്മൾക്ക് തോന്നില്ല. ഭഗവാന് വേണ്ടി ചെയ്യണം, ഭഗവാന് വേണ്ടി ഭോഗ്യം ഉണ്ടാക്കാനായിട്ട് അല്ലെ ഭഗവാന് സേവ ചെയ്യണം, അവിടെയൊക്കെ വൃത്തിയാക്കണം, അതിന് വേണ്ടിയിട്ട് ഇതൊക്കെ ഒന്ന് വേഗം ചെയ്ത് തീർക്കണം എന്നുള്ളത്. അതേസമയം നമ്മൾ എപ്പോഴും അശോ ഇങ്ങനെ ഒരു പണി, ഏത് നേരവും ഒരു പണി, അങ്ങനെ നമ്മൾ മനസ്സുകൊണ്ട് ദുഷിച്ചുകൊണ്ട് അല്ലെ പ്രാഗിക്കൊണ്ട് ജോലി ചെയ്യുമ്പോൾ അതെന്താവും, അത് ഭയങ്കര ഒരു ഭാരമായിട്ട് തോന്നും. അപ്പം നമ്മൾ എപ്പോഴും തനിക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മം ചെയ്യുക. നിഷ്കർമ്മത്തേക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മം ചെയ്യാതെ സ്വന്തം ശരീരം നിലനിർത്താൻ പോലും ആർക്കും സാധ്യമല്ല. നമുക്ക് ഡെയിലി വേറെ ഒന്നുമില്ലെങ്കിലും അന്നത്തെ ജീവിതം നിലനിർത്താൻ വേണ്ടി ജോലിക്ക് പോകണം, വീട്ടിൽ വന്നിട്ട് ഭക്ഷണം പാകം ചെയ്യണം, മറ്റുള്ളവർക്കൊക്കെ കൊടുക്കണം, അതൊക്കെ കഴിഞ്ഞ് അവിടുത്തെ എല്ലാ ഇതുകളും വൃത്തിയാക്കണം. ഇതൊക്കെ നമ്മുടെ ദൈനംദിന ജോലികളാണ്. അതെല്ലാം ചെയ്യാതെ അതൊക്കെ അവിടെ കിടക്കട്ടെ, എനിക്കിന്ന് ഈ കാര്യം ഉണ്ടെന്നും പറഞ്ഞ് നമ്മൾ പോയിരുന്നാൽ അതൊന്നും ഒരു ശ്രേഷ്ഠമായ കർമ്മമായിട്ട് തീരില്ല. കർമ്മം ചെയ്യാതെ സ്വന്തം ശരീരം നിലനിർത്താനും നമുക്ക് സാധിക്കില്ല. അപ്പൊ എന്ത് ചെയ്യണം? അടുത്ത ശ്ലോകം നോക്കാം. യജ്ഞാർത്ഥാത് കർമ്മണോ അന്യത്ര ലോകോയം കർമ്മബന്ധന തദർത്ഥം കർമ്മ കൗന്ദേയ മുക്തസംഘാസമാചര. അപ്പൊ കർമ്മം ചെയ്താല് വീണ്ടും വീണ്ടും കർമ്മവാസന ഉണ്ടാകില്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അതിന്റെ സംശയം വരുമ്പോ ഭഗവാൻ പറയാണ് കർമ്മരഹസ്യം യജ്ഞരൂപത്തിൽ കർമ്മം ചെയ്യണം. യജ്ഞമായിട്ട് ഭഗവാന് വേണ്ടിയുള്ള യജ്ഞമായിട്ട് കർമ്മം ചെയ്യുക. യജ്ഞത്തിൽ നിന്ന് അഗ്നിയിലേക്ക് ഹവിസ് സമർപ്പിക്കുമ്പോൾ അത് അഗ്നിയിൽ ലയിച്ചു വരുന്നു. അതുപോലെ ഭഗവാൻ എന്ന അഗ്നിയിലേക്ക് നമ്മൾ അഗ്നിയിലേക്ക് ഹവിസ് ചെയ്യുമ്പോൾ അത് ലയിച്ചു ചേരുന്ന പോലെ
ഭഗവാൻ എന്ന അഗ്നിയിലേക്ക് നമ്മുടെ കർമ്മങ്ങളൊക്കെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ ആ കർമ്മം എന്തായി മാറും? ഫലാസക്തി ഇല്ലാതെ ചെയ്യുമ്പോൾ ആ കർമ്മം ഒടുങ്ങുന്നു. ചെയ്യുന്നു എന്ന ഭാവം ഒഴിച്ചു നിർത്തി ഭഗവാന്റെ ഇച്ഛയാണത്. ഇവരെയൊക്കെ നോക്കേണ്ടത് ഭഗവാന്റെ ഒരു ഇച്ഛയാണ്. അപ്പൊ അത് ചെയ്തേ പറ്റുള്ളൂ, അല്ലാതെ നമുക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ ഇത് ഭഗവാൻ എന്നെ ഏൽപ്പിച്ചിട്ടുള്ളതാണ്. ഇപ്പൊ ഞാൻ ഇന്ന വീട്ടിൽ ജനിക്കണമെന്നോ ഇന്ന മക്കളുടെ അമ്മ ആവണം, അച്ഛനാകണം, ഇതൊന്നും നമ്മൾ തീരുമാനിച്ചിട്ട് നടക്കുന്ന കാര്യങ്ങളല്ല. അപ്പൊ ഇതെല്ലാം ഭഗവാന്റെ ഇച്ഛയാണ്. അപ്പൊ ആ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് നമ്മളിങ്ങനെ വന്നു, ആ വീട്ടിലെ കർമ്മങ്ങളിൽ നമ്മൾ പങ്കാളികളായി. അപ്പൊ എന്ത് ചെയ്യണം? ആ കർമ്മങ്ങളൊക്കെ എനിക്ക് ഭഗവാനായിട്ട് തന്നിരിക്കണമെന്ന് കരുതിക്കൊണ്ട് ആ സംതൃപ്തിയോടുകൂടി ഇതെല്ലാം ഞാൻ ഭഗവാന് വേണ്ടി ചെയ്യുന്ന യജ്ഞമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ അതെന്തായി മാറും? അത് നിഷ്കാമ കർമ്മമായി മാറും. എല്ലാം ശരീരത്തെ നിലനിർത്തുന്നതിന് പോലും കർമ്മം കൂടിയേ തീരൂ. അപ്പൊ എല്ലാ യജ്ഞാചരണങ്ങളും വിഷ്ണുവിന്റെ സംതൃപ്തിക്ക് വേണ്ടിയാണ്. യജ്ഞോ വൈ വിഷ്ണു എന്ന വേദത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. വിധിക്കപ്പെട്ട യജ്ഞങ്ങൾ അനുഷ്ഠിച്ചാലും നേരിട്ട് വിഷ്ണുവിനെ പൂജിച്ചാലും ഒരേ ഫലം തന്നെയാണ് സിദ്ധിക്കുന്നത്. നമ്മള് കർമ്മം ഭഗവാൻ തന്നിട്ടുള്ള കർമ്മം ചെയ്യുന്നതും ഭഗവാനെ ഇരുന്ന് പൂജിക്കുന്നതും എല്ലാം ഒരേപോലെയാണെന്ന് വിചാരിക്കുക. കൃഷ്ണാവബോധം യജ്ഞ അനുഷ്ഠാനമാണ്. വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥയുടെ ലക്ഷ്യവും വിഷ്ണുവിനെ തൃപ്തിപ്പെടുത്തലാണ്. അപ്പൊ വിഷ്ണു പ്രീതിക്ക് വേണ്ടിയാണ് നമ്മൾ കർമ്മം ചെയ്യേണ്ടത്. അപ്പൊ അതിന് കൃഷ്ണപ്രീതിക്കായിക്കൊണ്ട് അല്ലെങ്കിൽ വിഷ്ണു പ്രീതിക്കായിക്കൊണ്ട് കൃഷ്ണാവബോധത്തോടെ വേണം ഏത് കർമ്മവും നിർവഹിക്കാൻ. അങ്ങനെയുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആള് ഏതവസ്ഥയിലായിത്തീരും? മുക്താവസ്ഥയിലായിത്തീരും. ഇതാണ് കർമ്മം ചെയ്യുന്നതിൻ്റെ ഉത്കൃഷ്ടമായ ഒരു കല തന്നെ. അപ്പൊ നല്ലൊരു കൃഷ്ണഭക്തന്റെ വിദഗ്ധ ശിക്ഷണത്തിൽ അർജുനന് ലഭിച്ച പോലെ ഭഗവാന്റെ നേരിട്ടുള്ള ഉപദേശം വഴിക്കോ അത് പരിശീലിക്കണം. ഒരു ഗുരുവിൽ നിന്നോ നമ്മൾ അത് പരിശീലിക്കണം. ഏതൊരു പ്രവർത്തനവും എന്തായിരിക്കണം? ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയാവരുത്. കൃഷ്ണന്റെ പ്രീതി, ഭഗവാന്റെ സന്തോഷം, അതിനു വേണ്ടി ചെയ്യണം. ഭഗവത് സേവനത്തിലേക്ക് അപ്പൊ നമ്മൾ താനെ ഉയരും. അതുകൊണ്ട് മാത്രമേ മനുഷ്യന് ദൈവ സാമ്രാജ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കൂ. ഹരേ കൃഷ്ണ. ശ്ലോകം 10. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ യോഗ ലേഡർ എന്ന് പറയുന്നത് നമുക്ക് ഭക്തി യോഗ ഏറ്റവും താഴെ എനിമൽ ലൈഫ്, അതായത് മൃഗങ്ങളുടേത് തുല്യമായ ഒരു ജീവിതം നമ്മൾ നയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കർമ്മകാണ്ഡം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ കർമ്മകാണ്ഡത്തിൽ, അതായത് ഫലം ഉദ്ദേശിച്ചു കൊണ്ടുള്ള കർമ്മങ്ങൾ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കും. അവിടുന്ന് സകാമ കർമ്മ, അതായത് അതിൻ്റെ ഇതെല്ലാം നമ്മൾക്ക് കിട്ടണം, കീർത്തി അല്ലെങ്കിൽ അതിൽ നിന്ന് ധനം കിട്ടണം എന്ന് വിചാരിച്ച് ചെയ്യുന്നതാണ് സകാമ കർമ്മയോഗ. അത് കഴിഞ്ഞിട്ട് നിഷ്കാമ, ഒന്നും പ്രതീക്ഷിക്കാതെ ചെയ്യുമ്പോൾ അത് നിഷ്കാമ കർമ്മമായി തീരും. പിന്നെ ജ്ഞാനയോഗ, അത് കഴിഞ്ഞ് നമ്മൾ അറിവോടുകൂടി ഇതിനെപ്പറ്റിയൊക്കെ കുറിച്ചെല്ലാം അറിഞ്ഞുകൊണ്ട് ഒരു കർമ്മം ഒന്നും ചെയ്യാതെ ആ ജ്ഞാനത്തിൽ അധിഷ്ഠിതമായിരിക്കുമ്പോൾ നമ്മൾ എന്താവും? ഇപ്പൊ സൂര്യന്റെ ആ സൂര്യകിരണങ്ങളിൽ മാത്രമേ എത്തുള്ളൂ. അത് കഴിഞ്ഞ് അഷ്ടാംഗയോഗ ചെയ്ത് ഋഷിമാരൊക്കെ ചെയ്യുന്ന പോലെ അഷ്ടാംഗയോഗൊക്കെ ചെയ്ത് സിദ്ധിയൊക്കെ ലഭിക്കുക, അണിമ ഗരിമ അങ്ങനെയുള്ള സിദ്ധികൾ ലഭിക്കുമ്പോൾ ഭഗവാന്റെ ആ പ്രതലത്തിലേക്ക് എത്തും. അതും കഴിഞ്ഞ് ഭക്തിയോഗയിൽ വന്നാൽ മാത്രമാണ് എവിടെ എത്തുക? സൂര്യ ഭഗവാനിലേക്ക് എത്തുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മൾ ബ്രഹ്മ പരമാത്മ ഭഗവാനിധി അങ്ങനെ വരാനായിട്ട്. അതിനാണ് യോഗ ലേഡർ എന്ന് പറയുന്നത്. ഇനി 2 തരത്തിലുണ്ട്. ഇപ്പൊ ഇവിടെ നോക്കാം, നമ്മള് ഇപ്പൊ മൃഗങ്ങളുടെ തുല്യം എന്ന് പറഞ്ഞാല് അവർക്ക് ഇന്ദ്രിയങ്ങളെ ഒന്നും നിയന്ത്രിക്കാൻ സാധിക്കില്ല. അതാണ് മൃഗതുല്യമായ ജീവിതം. അവിടെ നിന്ന് സെൻസ് ഗ്രാറ്റിഫിക്കേഷൻ, അതായത് ഇന്ദ്രിയങ്ങളെയൊക്കെ സന്തോഷിപ്പിച്ചുകൊണ്ട് കർമ്മകാണ്ഡ, നമ്മൾ ആദ്യം ചോദിച്ചത് തന്നെ കർമ്മകാണ്ഡ, എല്ലാം ഫലം ഇച്ഛിച്ചുകൊണ്ട്
പ്രവൃത്തി ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് സെൽഫിഷ് ഡിസയേഴ്സ്, നമ്മൾക്ക് ആഗ്രഹത്തിന് വേണ്ടി, അതെല്ലാം സകാമ കർമ്മ, ഇപ്പൊ തന്നെ പറഞ്ഞത് തന്നെ. അവിടെ നിന്ന് നിഷ്കാമ കർമ്മ, പിന്നെ ഭാവഭക്തി. നേരത്തെ നമ്മൾ പറഞ്ഞത് എന്താണ്? യോഗയില് അഷ്ടാംഗ യോഗ ഒക്കെ ചെയ്തിട്ടാണ് ഭക്തി യോഗയിലേക്ക് എത്തണം. ഇവിടെ നിഷ്കാമ കർമ്മയോഗ കഴിഞ്ഞാൽ നേരിട്ട് ഭാവഭക്തി, പ്രേമഭക്തി, അതും ഒരു യോഗ ലേഡറാണ്. ഇനി വേറൊരെണ്ണം നോക്കാം നമുക്ക്. എക്സ്പ്രസ് ആയിട്ട് എങ്ങനെയാണ് പെട്ടെന്ന്, ഇതൊക്കെ സാധാരണ നടന്ന് പോണത് അല്ലെന്നുണ്ടെങ്കിൽ വണ്ടിക്ക് പോണത്. ഇനി എക്സ്പ്രസ് ട്രെയിനിൽ അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ലിഫ്റ്റിൽ കയറി പോണത് എങ്ങനെയാന്ന് നോക്കാം. ഇവിടെ സാധാരണ നമ്മുടെ ഒരു ജീവിതം, ഇനി മൃഗങ്ങൾക്ക് തുല്യമായ ജീവിതം, ഉറങ്ങുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഇതിൽ ഏർപ്പെടുന്നു, അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ സുഖമായിട്ട് ജീവിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു ഭക്തനുമായിട്ട് നമ്മൾക്ക് അസോസിയേഷൻ ഉണ്ടാവുന്നു, സത്സംഗം ലഭിക്കുന്നു. അപ്പൊ നമ്മൾ സാധന ഭക്തിയിലേക്ക് വരും. സാധന ചെയ്യണം, ഭഗവാൻ നാമം ജപിക്കുക, അങ്ങനെയൊക്കെ വരുമ്പോൾ സാധന ഭക്തിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഉടനെ ഭാവഭക്തിയിലെത്തി, പ്രേമഭക്തിയിലെത്തിയിട്ട് നേരെ ഭഗവാനിലേക്ക് എത്താൻ സാധിക്കും. അതാണ് എക്സ്പ്രസ് എലിവേറ്റർ, ലിഫ്റ്റിലൂടെ പോണത്. അപ്പൊ ഏതാണ് ഏറ്റവും നല്ലതായിട്ടുള്ളത്? ഭക്തിയിലൂടെ, അല്ലെ? ഭക്തിയിലൂടെ നമ്മൾ ഭഗവാനിലേക്ക് എത്തുമ്പോൾ പെട്ടെന്ന് കഴിയും. മറ്റേത് അഷ്ടാംഗ യോഗ കഴിഞ്ഞിട്ടാണ്. അത് അഷ്ടാംഗ യോഗ കഴിഞ്ഞ് ചിലർ നേരെ മുക്തിയിലേക്ക് പോകും. 5 തരത്തിലുള്ള മുക്തി, സാരൂപ്യം, സാലോക്യം, അങ്ങനെയുള്ള അതിൽ ലയിച്ചു തീരണം. പക്ഷെ അവിടെ അതെല്ലാം കഴിയുമ്പോൾ അവർക്ക് വീണ്ടും തിരിച്ചു വരേണ്ടി വരും. അങ്ങനെ അഷ്ടാംഗ യോഗമൊക്കെ കഴിയുമ്പോൾ ചിലവര് ഭക്തിയോഗയിലെത്തിയിട്ട് ഭഗവാനിലേക്ക് എത്തും. ഇവിടെ നിഷ്കാമ കർമ്മമൊക്കെ ചെയ്തു കഴിഞ്ഞ് സാധന ഭക്തി ചെയ്യുമ്പോൾ ഭാവഭക്തിയിലെത്തിയിട്ട് പ്രേമഭക്തിയിലേക്ക് വരും. അങ്ങനെയും ഭഗവാനിലെത്തും. ഇവിടെ ഏറ്റത്തെ എന്താണ്? എക്സ്പ്രസ്സിൽ വരുമ്പോൾ എന്താണ്? ആദ്യം തന്നെ ഭഗവാനിലേക്കാണ്ട് സറണ്ടർ ചെയ്യുക. ഭഗവാന് വേണ്ടി കർമ്മങ്ങള് ഭഗവാന്റെ ഇച്ഛയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തു. അപ്പൊ സാധന ഭക്തി, ഏതെങ്കിലും ഒരു ഡിവോട്ടി ആയിട്ട് നമ്മൾ സത്സംഗത്തിൽ ഏർപ്പെട്ടു, അവിടുന്ന് സാധന ഭക്തിയിലേക്ക് വരും, അവിടുന്ന് ഭാവഭക്തിയിലേക്ക് വരും, പ്രേമഭക്തിയിലേക്ക് വരും. അപ്പൊ പെട്ടെന്ന് ഭഗവാനിലേക്ക് എത്താൻ സാധിക്കും. അതാണ് 3 ടൈപ്പിലുള്ളത്. ഒന്ന് എക്സ്പ്രസ്, ഒന്ന് പ്രോഗ്രസീവ്, മറ്റേത് എക്സ്റ്റെൻഡഡ്. കുറേ ഇത്, അതായത് സ്റ്റെപ്പുകൾ കയറി വരുന്നത്. 3 തരത്തിലുള്ള എലിവേറ്റർ ഉള്ളത്. ഇതിനടുത്ത ഇത് നോക്കാം. ശ്ലോകം 10. സഹയജ്ഞ പ്രജാ സൃഷ്ട പുരോവാച പ്രജാപതി അനേന പ്രസവിഷ്യധ്വമേഷവോത്തിഷ്ഠ കാമദുഃഖ്. സൃഷ്ടിയുടെ ആരംഭത്തിൽ പ്രജാപതി ദേവന്മാരെയും മനുഷ്യരെയും ഒപ്പം തന്നെ വിഷ്ണുവിനായുള്ള യജ്ഞങ്ങളെയും ഉൽപ്പാദിപ്പിച്ച ശേഷം അവരെ ഇങ്ങനെ ആശീർവദിച്ചു. ഈ യജ്ഞത്തെ കൊണ്ട് നിങ്ങൾ സന്തുഷ്ടരാവുക. മോക്ഷപ്രാപ്തിക്കും സുഖജീവിതത്തിനും വേണ്ടുന്നതെല്ലാം ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. പ്രജാപതി ഇതാണ് ബ്രഹ്മാവിന്റെ പ്രജാപതി പറയണത്. ദേവന്മാരെയും മനുഷ്യരെയും ഒക്കെ സൃഷ്ടിച്ചു, എന്നിട്ട് യജ്ഞങ്ങളും കൊടുത്തു. ഈ യജ്ഞങ്ങൾ കൊണ്ട് ഓരോ ദേവന്മാരെ സന്തോഷിപ്പിച്ചിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ ആ ദേവന്മാരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. അപ്പൊ ബദ്ധരായ ജീവാത്മാക്കൾക്ക് ഈശ്വര ധാമത്തിൽ തിരിച്ചെത്താൻ അവസരം നൽകുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ ആദ്യം നമ്മളുടേതായ ഒരു കുടുംബക്ഷേത്രം ഉണ്ടാവും, അല്ലെ? അവിടെ പോയിട്ട് അവിടുത്തെ ദേവിയായാലും ദേവനായാലും നമ്മളിങ്ങനെ, അതാണ് ഹിന്ദുക്കൾക്ക് 33 കോടി ദേവതകൾ ഉണ്ടെന്ന് പറയണത്. അപ്പൊ അത് നമ്മുടെ എന്താണ് ബീർബലും അക്ബറും, അക്ബർ രാജാവ് ബീർബലിനോട് ചോദിക്കും, നിങ്ങൾക്ക് കുറെ 33 കോടി ദേവന്മാരുണ്ട്, എന്തിനാ ഭഗവാൻ അവതരിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരേണ്ട കാര്യം? ഇവരൊക്കെ, അല്ലെ ഭഗവാൻ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഒരു നോട്ടം കൊണ്ട് ഇതൊക്കെ ചെയ്താൽ പോരെ? എന്തിനാ അവതാരം ആയിട്ട് ഭഗവാൻ ഇങ്ങോട്ട് വരണേന്ന് ചോദിക്കും. അപ്പൊ ബീർബൽ അക്ബർ പറയും, അക്ബറിനോട് ബീർബല് ഒരു കഥ പറയും, ഇതിന്റെ ഉത്തരം ഞാൻ നാളെ പറഞ്ഞു തരാന്ന് പറയും. അങ്ങനെ എന്ത് ചെയ്യും? പിറ്റേ ദിവസം അപ്പൊ ശരി എന്ന് പറഞ്ഞു. ബീർബല് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചൊന്നും പറയാനായിട്ട് അക്ബറിന് പറ്റില്ല. അപ്പൊ അത്രയും
കൃത്യമായിട്ടാണ് ഓരോ കാര്യങ്ങൾ പറയുക. അങ്ങനെ പിറ്റേ ദിവസം ഇവര് ഒരു നദി കടക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പൊ തോണിയിൽ കയറി നദി അപ്പുറം കിടക്കണം. ബീർബലുണ്ട്, അക്ബറുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ അക്ബറിന്റെ ഒരു മകനും ഉണ്ട് വഞ്ചിയിൽ. അങ്ങനെ ഇരിക്കുമ്പോൾ കടക്കാൻ അങ്ങോട്ട് തുടങ്ങുമ്പോൾ വെള്ളത്തിൽ അങ്ങനെ വഞ്ചി പോയിക്കൊണ്ടിരിക്കണം. ആ സമയത്ത് പെട്ടെന്ന് ഈ മകൻ വെള്ളത്തിലേക്ക് വീഴും. വെള്ളത്തിലേക്ക് വീണ് കഴിയുമ്പോൾ തന്നെ അക്ബർ മറ്റൊന്നും നോക്കാതെ തന്നെ എടുത്ത് നദിയിലേക്ക് ചാടി തൻ്റെ മകനെ രക്ഷിക്കാൻ നോക്കും. അപ്പൊ നോക്കുമ്പോൾ അതൊരു പാവയായിരുന്നു. ഈ രൂപത്തിൽ മകന്റെ രൂപത്തിലുള്ളൊരു പാവയായിരുന്നു. മകനും അതിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ പാവയാണ് വെള്ളത്തിലേക്ക് വീണത്. അപ്പൊ അതിനെടുത്ത് പറഞ്ഞു വന്നു. അപ്പൊ രാജാവിന് നോക്കിയപ്പോൾ തൻ്റെ മകൻ തോടിയിൽ തന്നെ ഉണ്ട് എന്നുള്ള സന്തോഷത്തിൽ രാജാവ് വേഗം കയറി. അപ്പൊ ചോദിച്ചു ഇത്രയും അപ്പൊ ബാക്കിയുള്ളവരൊക്കെ ചാടാൻ നിൽക്കായിരുന്നു. എന്ത് രാജാവിൻ്റെ ഈ ഓർഡർ കിട്ടിയാലേ ഇവര് ചാടുള്ളൂ, അല്ലാതെ അവര് ചാടില്ല. രാജാവ് എന്താണ് പറയണതെന്ന് കേൾക്കാനായിട്ട് ഒരു നിമിഷം അവര് വെയിറ്റ് ചെയ്തു. ആ സമയത്ത് അതിനു മുമ്പ് തന്നെ രാജാവ് എടുത്ത് പുഴയിൽ ചാടി. അതെന്താ കാരണം? അദ്ദേഹത്തിന്റെ സ്വന്തം മകനാണ് അല്ലെ. അതുപോലെ ഭഗവാന് ഒരു ഭക്തനെ രക്ഷിക്കേണ്ട ആവശ്യം വരുമ്പോൾ മറ്റ് ദേവന്മാരെ അല്ലെങ്കിൽ മറ്റുള്ളവരെ അല്ല ഭഗവാൻ പറഞ്ഞയക്കുക. എന്താവും? നേരെ ഭഗവാൻ ഇങ്ങോട്ട് വരും. അപ്പോ ഇന്നലെ ചോദിച്ചതിന് ഉത്തരവാണ് ഇന്ന് ഇതിവിടെ നടന്നത് എന്ന് പറഞ്ഞപ്പോഴാണ് അക്ബറിന് ബീർബലിന്റെ കാര്യം മനസ്സിലായത്. അതായത് എന്തിനു വേണ്ടി നിങ്ങളുടെ ഭഗവാൻ അവതാരം എടുക്കണം? അത് അവിടെ ഇരുന്നോ നോക്കിയാൽ പോരെ, അല്ലെ മറ്റുള്ളവരെ ഓട് പറഞ്ഞാൽ പോരെ എന്ന് ചോദിച്ചപ്പോ ശരിക്കും എന്താണ്? ഭഗവാന്റെ മക്കളാണ് ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാ ജീവാത്മാക്കളും. അപ്പൊ അവിടെ ഒരു അത്യാവശ്യം വരുമ്പോൾ ഭഗവാൻ നേരിട്ട് ഇവിടെ വന്ന് അവതരിക്കുകയാണ് ചെയ്യണത്. എന്താണ് അവിടെ ദുഷ്കൃതി അവരെ രക്ഷിക്കാനും സ്വജനങ്ങളെ ശുദ്ധജനങ്ങളെ സംരക്ഷിക്കാനും വേണ്ടി എപ്പോഴൊക്കെ ഇത് വരണോ ആ സമയത്ത് ഭഗവാൻ ഇവിടെ അവതരിച്ചിരിക്കും എന്ന് പറയുന്നതാണ്. അതുപോലെ ഇവിടെ നോക്കുക, സൃഷ്ടിയുടെ ആരംഭത്തിൽ അപ്പൊ എല്ലാം സുഖജീവിതത്തിന് വേണ്ടുന്നതെല്ലാം ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറയുന്നു. അപ്പൊ ബദ്ധരായ ജീവാത്മാക്കൾക്ക് ഈശ്വരധാമത്തിൽ തിരിച്ചെത്താൻ ഒരവസരം നൽകുകയാണ് ചെയ്യുന്നത്. ഭൗതിക സർഗത്തിലൂടെ സൃഷ്ടാവ് ഭഗവാൻ വിഷ്ണു കൃഷ്ണനുമായുള്ള ബന്ധം വിസ്മരിച്ചു പോയതുകൊണ്ടാണ് ഭൗതിക പരിമിതികളിൽ പെട്ടവരാണ് ബദ്ധരായി പ്രപഞ്ചത്തിലെ ജീവാത്മാക്കളെല്ലാം. എങ്ങനെയാണ് നമ്മളിവിടെ വന്ന് പതിച്ചത്? നമ്മൾ ഭഗവാന്റെ കൂടെ തന്നെ അവിടെ സേവ ചെയ്തുകൊണ്ട് നടക്കുന്ന ആളുകളായിരുന്നു. പക്ഷേ ഭഗവാന് സ്വാതന്ത്ര്യമുണ്ട്, നമ്മൾക്കും സ്വാതന്ത്ര്യം വേണ്ടേ എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ സ്വന്തം സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആഗ്രഹിച്ചപ്പോൾ സ്വന്തം ഇഷ്ടത്തിന് സമ്മതിച്ചു. അതിനൊരു ലോകം പണിതു കൊടുത്തു, ഭൗതിക ലോകം. അതിലേക്ക് വന്നവരാണ്. അപ്പൊ അത് ആ ജീവാത്മാക്കള് ഈ സനാതന ബന്ധത്തെക്കുറിച്ച് മുമ്പ് നമ്മൾ ഭഗവാനുമായിട്ടുള്ള ബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഒരു കീർത്തനം കേൾക്കുമ്പോഴും ഭഗവാന്റെ കഥകൾ കേൾക്കുമ്പോഴും നമ്മുടെ മനസ്സറിയാതെ അതിലേക്ക് പോകുന്നതും അവിടെ സന്തോഷം കിട്ടുന്നതും നമ്മൾക്ക് ആദ്യമേ ഭഗവാനുമായിട്ടുള്ള ഈ ഒരു ബന്ധമുള്ളത് കൊണ്ടാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അതിലൊന്നും സന്തോഷം ലഭിക്കില്ല. അപ്പൊ വേദശ്ച സർവൈ രഹമേവ വേദ്യ, ഭഗവാനെ അറിയലാണ് വേദങ്ങളുടെ ഉദ്ദേശം തന്നെ. അതുപോലെ ശുകദേവ ഗോസ്വാമിയും ഭഗവാനെ പതി എന്നാണ് വിവരിക്കുന്നത്. ശ്രീയ പതിർ യജ്ഞപതി പ്രജാപതിർ ധിയാം പതിർ ലോകപതിർ ധരാപതി പതിർ ഗതിശാന്തക വൃഷ്ണി സാത്വതാം പ്രസീദതാം മേ ഭഗവാൻ സദാം പതി. ഭഗവാൻ വിഷ്ണുവാണ് ഈ പ്രജാപതി എന്ന് പറയുന്നത്. സർവ ജീവജാലങ്ങളുടെയും സർവലോകങ്ങളുടെയും സൗന്ദര്യങ്ങളുടെയും നാഥനാണ്. അപ്പൊ ഭഗവാനാണ് ജീവാത്മാക്കളെ അവരുടെ തെറ്റ് മനസ്സിലാക്കാൻ പഠിപ്പിക്കാൻ വേണ്ടി ഒരു കാരാഗൃഹമായിട്ട് ജയിലിലേക്ക് തെറ്റ് ചെയ്യുന്നവരെ ജയിലിലേക്ക് പറഞ്ഞയക്കുന്നത് പോലെ
ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് പറഞ്ഞയച്ചിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് സുഖമായി ജീവിക്കാനും ശരീരം നശിച്ച ശേഷം ദൈവ സാമ്രാജ്യത്തിലേക്ക് എത്തിച്ചേരാനും കഴിയും. അപ്പോൾ ഈ യുഗത്തിലെ ജനകോടികളുടെ മോചനത്തിന് വേണ്ടി ദിവ്യമായ പദ്ധതി വീണ്ടും ഇവിടെ കുടിച്ച് സുഖിച്ച് ജീവിക്കുന്നവരെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരവതരിച്ചു എന്നാണ് നമ്മൾ ഇന്നലെ 7 മണിക്കുള്ള ക്ലാസ്സിൽ പറഞ്ഞത്. ഇതൊക്കെ ഒന്ന് ഓർമ്മിപ്പിച്ച് ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം കൊണ്ടുവന്നത് ആരാണ്? ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭു. അവിടെ ചൈതന്യ കൃഷ്ണാബോധവും ചൈതന്യ മഹാപ്രഭു ആവിഷ്കരിച്ചു. അപ്പൊ സങ്കീർത്തന യജ്ഞവും കൃഷ്ണാബോധവും ഒത്തുപോകുന്നതാണ്. അതുകൊണ്ടാണ് കൃഷ്ണവർണം തുഷാകൃഷ്ണം സാങ്കോപാംഗാസ്ത്ര പാർഷദം യജ്ഞൈ സങ്കീർത്തന പ്രായർ യജന്തി ഹി സുമേധസ. അതുകൊണ്ടാണ് ഇതിനോട് കൂടി ഒരു മാസം നമ്മൾ ചൈതന്യ ചരിതാമൃതം വായിക്കാനും മനസ്സിലാക്കാനുമുള്ള ഒരു യജ്ഞം. അതാണ് 1 മാസം കൊണ്ട് അതിനെ കുറച്ചൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരു യജ്ഞ രൂപത്തിൽ എടുത്തിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇതില് നമ്മ ലെവൽ 1ഉം ലെവൽ 2 ഒന്നും പഠിച്ചപ്പോൾ ഇതൊക്കെ ഒന്നും അത്ര അങ്ങോട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഇപ്പൊ വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി അതിലെ കാര്യങ്ങള് എന്തുകൊണ്ടാണ് പ്രഭുപാദ് ഈ ഭാവാർത്ഥത്തിൽ ഇതൊക്കെ വിശദമായിട്ട് എഴുതിയിരിക്കണെന്നുള്ള കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. കൃഷ്ണവർണം തുഷാകൃഷ്ണം സാങ്കോപാംഗാസ്ത്ര സ്പാർശനം യജ്ഞൈ സങ്കീർത്തന പ്രായർ യജന്തി ഹി സുമേധസ. ബുദ്ധിയുള്ള ജനങ്ങൾ സഹചാരി സമേതനായ ഭഗവാനെ സങ്കീർത്തന യജ്ഞത്താൽ ആരാധിക്കുന്നു. അപ്പൊ സങ്കീർത്തന യജ്ഞം 9:14 പറഞ്ഞിരിക്കുന്ന പോലെ ലളിതവും എന്തുകൊണ്ടും ഉദാത്തവുമാണ്. ഇനി ദേവാൻ ഭാവയതേന തേ ദേവാ ഭാവയന്തുവ പരസ്പരം ഭാവയന്ത ശ്രേയ പരമവാപ്സ്യത. ദേവന്മാർ യജ്ഞം കൊണ്ട് സന്തുഷ്ടരായാൽ നിങ്ങളെ അവർ സന്തുഷ്ടരാക്കും. നമ്മൾ യജ്ഞം ചെയ്ത് ദേവന്മാരെ സന്തുഷ്ടരാക്കി. അപ്പൊ ദേവന്മാരെന്ത് തരും? നമ്മൾക്ക് മഴയും അങ്ങനെ ധാന്യങ്ങളും എല്ലാം തന്നവര് നമ്മളെ സന്തുഷ്ടരാക്കും. അപ്പൊ അങ്ങനെ പരസ്പര പ്രീണനം കൊണ്ട് 2 കൂട്ടർക്കും പരമശ്രേയസ് അനുഭവിക്കാൻ സാധിക്കും. അപ്പൊ ദേവന്മാരാണ് നമ്മുടെ ഭൗതിക കാര്യങ്ങളുടെ അധികാരം ഏൽപ്പിക്കപ്പെട്ട ഭരണകർത്താക്കളാണ് ദേവന്മാര്. ഭഗവാന്റെ തന്നെ ഓരോ ഭാഗങ്ങളാണ് ദേവന്മാരൊക്കെ. 33 കോടി ദേവകളും ഭഗവാന്റെ തന്നെ ഭാഗങ്ങളാണ്. അപ്പൊ ഭഗവാന്റെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന കർമ്മചാരികളാണ് ദേവന്മാർ. ഇന്ദ്രനായാലും ബ്രഹ്മാവായാലും വിഷ്ണുവായാലും ദേവിയായാലും ഇവരൊക്കെ ഭഗവാന്റെ ഇച്ഛ കൊണ്ട് മാത്രമാണ്. ഭഗവാനാണ് അവർക്ക് നമ്മൾ എന്തെങ്കിലും ആഗ്രഹിച്ച് അവരോട് പറയുമ്പോൾ നമ്മൾക്ക് ആവശ്യമുള്ളത് തരാൻ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് അവർക്ക് തന്നെ സാധിക്കുന്നത്. ദേവന്മാരെ പ്രീതിപ്പെടുത്താനായിട്ടുള്ളതാണ് യജ്ഞങ്ങള്. അപ്പൊ എല്ലാത്തിൻ്റെ സർവ യജ്ഞോപഭോക്താവ് എന്ന നിലയിൽ വിഷ്ണു പൂജിക്കപ്പെടുന്നു. വിഷ്ണു ആണ് സർവ യജ്ഞങ്ങളുടെയും ഭോക്താവ്. ഭോഗൈശ്വര്യ പ്രസക്താനം എന്ന് പറയുന്നത് ഭോക്താവ് ഭഗവാൻ തന്നെയാണ്. യജ്ഞഭോക്താവ് കൃഷ്ണൻ തന്നെയാണ്. എല്ലാ യജ്ഞങ്ങളുടെയും പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നതും ഭഗവാനെ പ്രീതിപ്പെടുത്തുകയാണ്. അപ്പൊ വിവിധ വിഭാഗങ്ങൾക്ക് ചുമതലപ്പെട്ട ദേവന്മാർ സംതൃപ്തരാകുന്നു. അപ്പൊ പ്രകൃതി വിഭവങ്ങളുടെ വിതരണം ശരിയായി നടക്കുന്നു. അപ്പൊ യജ്ഞാനുഷ്ഠാനം കൊണ്ട് ഭക്ഷ്യവസ്തുക്കൾ ശുദ്ധീകരിക്കപ്പെടുന്നു. ആ ശുദ്ധീകരിച്ച ആഹാരം ഭക്ഷിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതവും പവിത്രമാകുന്നു. അപ്പൊ എന്ത് ചെയ്യണം? ഇതെല്ലാം ഒത്തിണങ്ങി വന്നാല് കൃഷ്ണാബോധത്തിലേക്ക് നമുക്ക് വഴിയൊരുങ്ങുന്നു. ഇവിടെ നോക്കാം. ഭഗവാൻ വേദങ്ങള് ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്ക് പകർന്നു കൊടുത്തു. വേദത്തിലുള്ള അറിവുകളൊക്കെ ബ്രഹ്മാവ് ആദ്യം മനസ്സിലാക്കി. അത് കഴിഞ്ഞ് ബ്രഹ്മാവ് വേദങ്ങൾ രചിച്ചു. ആ വേദങ്ങൾ 4ആയിട്ട് അഥർവവേദം, അങ്ങനെ 4 വേദങ്ങൾ, യജുർവേദം അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് 4 വേദങ്ങളെ രചിച്ചു. ഈ വേദങ്ങൾ നോക്കിയിട്ടാണ്
കൃഷി ഒക്കെ ചെയ്യണത്. ആ കൃഷിയിൽ നിന്ന് യജ്ഞം ചെയ്തിട്ട് അത് ആർക്ക് സമർപ്പിക്കും? ദേവന്മാർക്ക് സമർപ്പിക്കും, അല്ലെ ഭഗവാന് സമർപ്പിക്കും. ഇന്ദ്രൻ അതിൽ സന്തുഷ്ടനായിട്ട് മഴ കൊടുത്ത് അനുഗ്രഹിക്കും. മഴ കൊടുക്കുമ്പോൾ ധാന്യങ്ങൾ ഉണ്ടാവും. ആ ധാന്യങ്ങള് ഭക്ഷണമാക്കിയിട്ട് നമ്മൾ ആർക്ക് സമർപ്പിക്കണം? ഭഗവാന് തന്നെ സമർപ്പിക്കുക. ഇതാണ് സൈക്കിൾ ഓഫ് സാക്രിഫൈസ്. സംതൃപ്തിയുടെ ചങ്ങലയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഭഗവാനിൽ നിന്ന് അറിവ് ബ്രഹ്മാവിന് ലഭിച്ചു. ബ്രഹ്മാവ് ഇത് വേദങ്ങളിൽ എഴുതി വെച്ചു. ആ വേദങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് യജ്ഞങ്ങൾ അനുഷ്ഠിച്ചു. ആ യജ്ഞത്തിൽ ദേവന്മാര് സംതൃപ്തരായി. അപ്പം മഴ വന്നു. മഴയിൽ നിന്ന് പ്രപഞ്ചത്തില് സസ്യലതാദികളും ധാന്യമൊക്കെ ഉണ്ടായി. ആ ധാന്യത്തിൽ നിന്ന് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് വീണ്ടും നമ്മളത് ഭഗവാന് സമർപ്പിക്കുക. നേരിട്ട് കഴിക്കുന്നതിന് പകരം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് അത് പ്രസാദമായി കഴിക്കുമ്പോൾ അതിൽ പ്യൂരിഫിക്കേഷൻ നടക്കും, ശുദ്ധീകരണം നടക്കുന്നു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീ ഗുരുദേവ് കി ജയ്. നിത്തായി ഗൗര